ഇന്ന് ഒക്ടോബർ 9 ലോക തപാൽ ദിനം. 1874 യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിച്ച ദിനമാണ് തപാൽ ദിനമായി ആഘോഷിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് തലസ്ഥാനമായ ബേണിലായിരുന്നു UPU സ്ഥാപിച്ചത്. സമൂഹത്തിൻ്റെ വികസനത്തിലും സാമ്പത്തിക വളർച്ചയിലും തപാൽ വകുപ്പ് വഹിച്ച പങ്കിനെക്കുറിച്ച് അവബോധം വളർത്തുകയാണ് ലക്ഷ്യം. ആദ്യകാലത്ത് കുതിരവണ്ടിയിലായിരുന്നു കത്തുകൾ എത്തിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ആദ്യ സർവീസ് ആരംഭിച്ചത് 175 വർഷങ്ങൾക്ക് മുമ്പ് അലഹബാദിലെ വ്യാപാരിയായിരുന്ന ലാലാ തന്തിമലാണ് ലോകത്തിലെ ആദ്യ എയർമെയിലും അലഹബാദിൽ തന്നെയാണ് തുടങ്ങിയത്. 1911 പോളോ ഗ്രൗണ്ടിൽ നിന്നും പറന്നുയർന്ന ചെറുവിമാനത്തിൽ 6500 കത്തുകൾ അയച്ചു. 13 മിനിറ്റുകൾക്ക് ശേഷം നൈനി റെയിൽവേ സ്റ്റേഷനിൽ കത്തുകളുമായി ഈ ചെറുവിമാനം ഇറങ്ങി.